അപ്പൊ മക്കളെ, പാടിപ്പഠിക്കാം. പുതിയൊരു അധ്യായവുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. പാടാൻ ഉഷാറാണേ, റെഡിയാണേ? എന്നാ കൂടെ പാടിക്കോ. ഏതാ പാട്ട്? ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരു ഉമ്മ നൽകാം. ടാറിട്ട റോഡാണ്, റോഡിന്റെ അരികാണ്, വീടിനടയാളം ചീമക്കൊന്ന. ഓർക്കുന്നുണ്ടല്ലോ? മണിയെയും മണിയുടെ ഈ പാട്ടിനെയും മലയാളികൾ ആരും മറക്കില്ല, ആണല്ലോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്നു മുതൽ ഈ പാട്ടൊന്ന് മാറ്റിപ്പാടാം. എങ്ങനെ പാടാം? ദേ നോക്കിക്കേ. ഘോടേണ്ട ഘോടേണ്ട വാജിത്തളരേണ്ട, കേശത്തിന്മാരാളം വാടിടേണ്ട, കേശത്തിന്മാരാളം വാടിടേണ്ട, തുരകത്തിൻ സാരംഗം വാടാതെ സൂക്ഷിച്ചാൽ കുടരത്തിൻ കിന്തിയിലൊരു ഉമ്മ നൽകാം, കുടരത്തിൻ കിന്തിയിലൊരു ഉമ്മ നൽകാം. ക്രോധത്തിൻ ചികിയാണ്, ജഡിലത്തിൻ വൃഷമാണ്, രസികത്തിൻ വല്ലഭം ലാലാമം തന്നെ, രസികത്തിൻ വല്ലഭം ലാലാമം തന്നെ. കിട്ടിയോ മക്കളെ? കുതിരയുടെ പര്യായ പദങ്ങൾ ഏതൊക്കെയാ? ഘോടം, വാജി, കേശം, മരാളം, തുരകം, സാരംഗം, കുടരം, കിന്തി, പ്രോധം, ശിഖി, ജഡിലം, വൃഷം, രസികം, വല്ലഭം, ലലാമം. ഇത്രയും പര്യായ പദങ്ങൾ നമ്മൾ ഒറ്റ പാട്ടുകൊണ്ട് പഠിച്ചു അല്ലേ? പാടിപ്പഠിക്കാൻ റെഡിയാണെങ്കിൽ ദേ പാടിപ്പഠിച്ചോ. കുതിരയുടെ പര്യായം നമ്മുടെ കൂടെ പോരും. കുതിരയുടെ പര്യായം ഇതൊക്കെയാണ്. ഘോടേണ്ട ഘോടേണ്ട വാജിത്തളരേണ്ട, കേശത്തിന്മാരാളം വാടിടേണ്ട, കേശത്തിന്മാരാളം വാടിടേണ്ട, തുരകത്തിൻ സാരംഗം വാടാതെ സൂക്ഷിച്ചാൽ കുടരത്തിൻ കിന്തിയിലൊരു ഉമ്മ നൽകാം, കുടരത്തിൻ കിന്തിയിലൊരു ഉമ്മ നൽകാം. ക്രോധത്തിൻ ചികിയാണ്, ജഡിലത്തിൻ വൃഷമാണ്, രസികത്തിൻ വല്ലഭം ലാലാമം തന്നെ, രസികത്തിൻ വല്ലഭം ലാലാമം തന്നെ. പഠിച്ചു കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. കുതിരയുടെ പര്യായ പദങ്ങൾ, കുതിരയുടെ എല്ലാ പര്യായ പദങ്ങളും നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഉൾപ്പെടുത്താത്ത കുതിരയുടെ പര്യായ പദങ്ങൾ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഓക്കെ, പാടിപ്പഠിക്കാമിന്റെ മറ്റൊരു അധ്യായവുമായി നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തേക്ക് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.